പൃഥ്വിരാജ് എന്ന സുഹൃത്തുമായി എൻ്റെ അഭിമുഖ സംഭാഷണം. പൃഥ്വി, വെൽക്കം ടു ദ ഷോ. താങ്ക് യു, താങ്ക് യു. എനിക്ക് ഒന്നാമത് ആദ്യം തന്നെ എപ്പോഴും ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്ന കൺസെപ്റ്റ് വർക്ക്ഔട്ട് ആവുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്റർവ്യൂ ചെയ്യുന്ന ആളും ഇന്റർവ്യൂ ചെയ്യപ്പെടുന്ന ആളും തമ്മിൽ വലിയ പരിചയമില്ലാത്തപ്പോഴാണ്. അപ്പോഴാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ക്യാമറയ്ക്ക് വേണ്ടി മാത്രമല്ല എതിർഭാഗത്തിരിക്കുന്ന ആൾക്ക് വേണ്ടി കൂടിയാണെന്ന് നമുക്ക് തോന്നുന്നത്. ഇതിപ്പോ എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന എന്റെ സിനിമാ മേഖലയിലെ സുഹൃത്തുക്കളിൽ ഒരാളായ, അല്ലെങ്കിൽ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെ സിനിമാ മേഖലയിൽ എന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ, സത്യത്തിൽ ഞാനത് വെറും ക്യാമറയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന വാചകങ്ങളായി തീരും. എന്നാലും ഇങ്ങനെ ഒരു കൺസെപ്റ്റിന് ഒരു പിന്തുണ നൽകിക്കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം. തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എത്രയോ പീഡനം അനുഭവിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തുടക്കം തന്നെ എനിക്കറിയാവുന്ന പൃഥ്വിരാജ് എന്ന പൃഥ്വി എന്ന വളരെ നല്ല സുഹൃത്തിന്, അതായത് പൃഥ്വി സുഹൃത്തുക്കളോട് വളരെ ലവബിളും വളരെ സ്വീറ്റും, എന്നാൽ ഈ പറയുന്ന പുറത്തുള്ള പലപ്പോഴും പൃഥ്വിയുടെ ഇമേജ് വളരെയധികം ദുർവ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. പൃഥ്വി അതിനെക്കുറിച്ച് പൃഥ്വി പറയാനുള്ളത് എന്താണ്? ഈ ഒരു സമയത്ത് എനിക്ക് അതിനെപ്പറ്റി ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ എനിക്കറിയാവുന്ന ആൾക്കാരോടെല്ലാം ഞാൻ നന്നായിട്ടാണ് പെരുമാറുക, എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നെ അവരുടെ ഒരു ഭയങ്കര ക്ലോസ് കോൺഫിഡൻ്റ് ആയിട്ട് കാണുന്നു, എന്നെ വെച്ച് സിനിമ എടുക്കുന്ന സംവിധായകരെല്ലാം ഞാനുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ്. എൻ്റെ ഏറ്റവും വലിയൊരു സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് എന്നെ വെച്ച് സിനിമ എടുത്തിട്ടുള്ള എല്ലാ സംവിധായകരും എല്ലാ നിർമ്മാതാക്കളും എന്നോട് ആ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തോ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടോ റിലീസിന് ശേഷമോ നമുക്കൊരു സിനിമ കൂടി ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സർട്ടിഫിക്കറ്റ് ഓഫ് കോണ്ടക്ട് എന്ന് പറയുന്നത്. എന്നിട്ടും എന്നെപ്പറ്റി ഇങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ എന്നെപ്പറ്റി പറക്കുമ്പോൾ ഒരു സമയത്ത് ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. പിന്നെ ഞാൻ തന്നെ സമാധാനം കണ്ടെത്തിയ വസ്തുത എന്ന് ഞാൻ വിശ്വസിക്കുന്നത്, എനിക്ക് ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ പ്രസക്തി ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ എന്നെപ്പറ്റി ഇതുപോലെയുള്ള എന്താ പറയുക വിമർശനങ്ങളും ചർച്ചകളുമൊക്കെ ഉയരുന്നത്. എന്തോ ഒരു സിഗ്നിഫിക്കൻസ് സൊസൈറ്റിയിൽ എനിക്ക് ഉണ്ടാകണം, അതല്ലെങ്കിൽ ഇപ്പം എന്നെപ്പറ്റി ഇത്ര ആൾക്കാർ സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്തുകൊണ്ടാണത് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഇത് ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറയുന്നത് എന്നെക്കുറിച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവരാരും തന്നെ എന്നെ നേരിട്ട് അറിയാവുന്ന ആൾക്കാരോ ഒരിക്കലെങ്കിലും എന്നെ കണ്ടിട്ടുള്ള ആൾക്കാരോ ഒരിക്കലെങ്കിലും ഞാനുമായി സംസാരിച്ചിട്ടുള്ള ആൾക്കാരോ അല്ല. ഇനി ഞാൻ എനിക്കൊരു എനിക്ക് ഭയങ്കര ചിരി വന്നു പോയ ഒരു കോഴിക്കോടൻ പ്രയോഗം ഞാൻ ഈ ഇടയ്ക്ക് കേട്ടു. റെഡ് എഫ് എം എന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നു. അപ്പോൾ റെഡ് എഫ് എമ്മിലെ ആ അവതാരകൻ ഒരു കോഴിക്കോടുകാരനാണ്, എന്നോട് പറഞ്ഞു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട്, പൃഥ്വി ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആണ്, എന്താണ് അല്ല പൃഥ്വി ഇത്രയും ഹോട്ടലിൽ വന്നു പൃഥ്വിയുടെ റൂമിലേക്ക് ഇരിക്കാൻ പറഞ്ഞു, ഒരു മിനിറ്റ് അഞ്ച് മിനിറ്റ് വരെ ഞാൻ ഒന്ന് കുളിച്ച് റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞു കുളിച്ചു. അപ്പോൾ നമുക്ക് കോഫി തന്നു, ഭയങ്കര എന്തോ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്ന പോലെ ഉണ്ട്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞത് നീ ഓനെ ഇൻ്റർവ്യൂ ആണെ സൂക്ഷിച്ചോളി നിന്റെ മുഖത്ത് പൂച്ച പിടിച്ചിടുന്നു. എനിക്ക് ആ പ്രയോഗം തന്നെ മനസ്സിലായി, പക്ഷേ എൻ്റെ മുഖത്ത് പൂച്ച പിടിച്ചിടുന്നു അല്ല അത് എൻ്റെ എന്നുവെച്ചാൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചൂടാകും എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ ആളുടെ മുഖത്ത് ഞാൻ എന്തെങ്കിലും പൂച്ച പിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ പറഞ്ഞു വന്നപ്പോൾ ഈ പറഞ്ഞ ആൾ എന്നെ ലൈഫിൽ വരെ കണ്ടിട്ടില്ല, എന്നെ യാതൊരു പരിചയമില്ല, എൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ടെന്നുള്ള അല്ലാതെ എന്നെക്കുറിച്ച് ഒരു അറിവോ ധാരണയോ ഇല്ല. എന്നിട്ടും അങ്ങനെ ഒരു അഭിപ്രായം ഒരു പരാമർശം എന്നെക്കുറിച്ച് നടത്താൻ തോന്നിയതിൻ്റെ പിന്നിലെ വികാരം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ഒരു കാലഘട്ടത്തിൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആകുന്നുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അതൊരു ഈ പറഞ്ഞ പോലെ ശീലമായി. ശരിക്കും പറഞ്ഞാൽ പൃഥ്വി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഒരു പരിധിവരെയുള്ള USP, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ പ്രതീക്ഷിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും എലമെൻ്റ് ആ സംസാരത്തിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. ഇതൊരു ഭയങ്കര തമാശ എന്തറിയോ, ഇപ്പോൾ അത് ഇപ്പോൾ ഈ തേജാഭായിട്ടുള്ള നമ്മുടെ സിനിമയുമായിട്ടുള്ള മാധ്യമങ്ങളായിട്ടുള്ള അഭിമുഖങ്ങളിൽ തന്നെ ഞാനത് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഇപ്പം അടുത്തിടയ്ക്ക് ഏതോ എൻ്റെ ഒരു പ്രസ്താവന ഇടത്തിടയ്ക്കല്ല കുറച്ചാലായി, മമ്മൂക്കയും ലാലേട്ടനും അവരുടെ പ്രായത്തിന് അനുയോജ്യമായ കഥാപാത്രങ്ങളിൽ അഭിനയിക്കണം എന്നെൻ്റെ പ്രസ്താവന. അപ്പോൾ അവനെന്താ അത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത് ഇതൊരു ദിവസം രാവിലെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി ഞാനൊരു പ്രസ്താവന കൊടുത്തതല്ല, ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം പറഞ്ഞതാണ്. ചോദ്യം ഇതായിരുന്നു, പൃഥ്വിരാജ് മമ്മൂട്ടിയും മോഹൻലാലും എന്ന് പറയുന്ന രണ്ട് നടന്മാർ അവരുടെ പ്രായത്തിന് അനുയോജ്യമല്ലാത്ത കഥാപാത്രങ്ങൾ ചെയ്യുന്നത് അത് അവരിലെ പ്രതിഭയെ നമ്മൾ ചൂഷണം ചെയ്യാത്ത പോലെയല്ലേ എന്ന ചോദ്യത്തിന് ഏറ്റവും സ്വാഭാവികമായ ഉത്തരമാണ് ഞാൻ കൊടുത്തത്. ഞാൻ എന്താ പറഞ്ഞത്, ആ ശരിയാണ് മമ്മൂക്കയും ലാലേട്ടനും ഗ്രേറ്റ് ആക്ടേഴ്സാണ്, അപ്പോൾ അവരവരുടെ പ്രായത്തിന് അനുയോജ്യമായ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴാണ് കാണാനും നന്നാവുക. അതല്ലെങ്കിൽ ഞാൻ അവിടെ ചെയ്യേണ്ടത് മമ്മൂക്കയും ലാലേട്ടനും അവരുടെ പ്രായത്തിന് അനുയോജ്യമല്ലാത്ത കഥാപാത്രങ്ങൾ ചെയ്യണം അല്ലെങ്കിൽ ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മണ്ടനാവുക എന്നുള്ളൊരു ഓപ്ഷനാണ് എനിക്ക് മുന്നിൽ അല്ലെങ്കിലുള്ളത്. അപ്പം ഞാൻ
മണ്ടനാകാൻ തയ്യാറായില്ല. ഒരു സ്വാഭാവികമായ ചോദ്യത്തിന് സ്വാഭാവികമായ ഉത്തരം പറഞ്ഞു. പക്ഷെ അവിടെ ചോദ്യവും ഉത്തരവും മാറ്റി നിർത്തപ്പെട്ട് ഒരു പ്രസ്താവനയുടെ സ്വഭാവം നൽകിക്കൊണ്ട് ഞാൻ എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ പോലെയാണ് ഇത് പുറത്തു വരിക. ഇതിപ്പോ ഇവിടെ ഞാൻ എന്ത് കുറ്റമാണ് ചെയ്തത്? അതുപോലെ തന്നെ അടുത്തിടയ്ക്ക് എനിക്ക് ഭയങ്കര ചിരി വന്നതാണ്. കാരണം മോഹൻലാലും മമ്മൂട്ടിയും എന്നെ ഇന്ന് വരെ എൻ്റെ ഒരു സിനിമയും കണ്ട് എന്നെ വിളിച്ചിട്ടില്ല. ഇതും ഞാൻ ഒരു ദിവസം രാവിലെ കുറെ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചിരുത്തി ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ. ഇത് ഞാൻ പറഞ്ഞത് ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂവിൽ എന്നോട് ഒരു ഇന്റർവ്യൂർ ചോദിച്ചു, പൃഥ്വിരാജനെ മൊഴി എന്ന തമിഴ് സിനിമ കണ്ടിട്ട് രജനീകാന്ത് വിളിച്ച് അഭിനന്ദിച്ചു എന്ന് അറിഞ്ഞു, എന്തായിരുന്നു എക്സ്പീരിയൻസ്? അപ്പൊ ഞാൻ പറഞ്ഞു, അതെ, രജനി സാർ ഇങ്ങനെ മൊഴി എന്ന സിനിമ കണ്ടിട്ട് എന്നെ നേരിട്ട് വിളിച്ചിരുന്നു. അങ്ങനെ ഒരു 1.5 hour 45 minutes അദ്ദേഹം അന്ന് ഫോണിൽ എന്നോട് സംസാരിച്ചു. എനിക്കെൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആക്ച്വലി രജനീകാന്ത് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ലൈഫിൽ ആദ്യമായി സംസാരിക്കുന്ന ഒന്നാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഇത്രയും എൻ്റെ അടുത്ത് ഡേയ് കണ്ണാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് ഞാൻ ഭയങ്കര ത്രില്ലായിപ്പോയി. അപ്പൊ ആ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഇന്റർവ്യൂർ ചോദിച്ച അടുത്ത ചോദ്യം, ശരി, തമിഴിലെ സൂപ്പർ സ്റ്റാറായ ശ്രീ രജനീകാന്ത് പൃഥ്വിരാജനെ ഇങ്ങനെ വിളിച്ചു, മലയാളത്തിൽ നിന്ന് നമ്മുടെ സൂപ്പർ സ്റ്റാർസായ മമ്മൂട്ടിയോ മോഹൻലാലോ പൃഥ്വിരാജനെ ഒരു സിനിമ കണ്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, എന്നെ അങ്ങനെ ഫോണിൽ അവർ രണ്ടുപേരും വിളിച്ചിട്ടില്ല. മമ്മൂക്കയുടെ ഞാൻ പോക്കിരി രാജ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടെന്നും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം മമ്മൂക്ക പറഞ്ഞു. ഇപ്പം അടുത്തിടെ ഞാൻ മമ്മൂക്കയുടെ വീട്ടിൽ പോയിരുന്നു, ഞാൻ നിർമ്മിക്കുന്ന ഒരു സിനിമയുടെ ചർച്ചയ്ക്ക് വേണ്ടി മമ്മൂക്കയുടെ വീട്ടിൽ പോയിരുന്നപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഞാൻ മാണികക്കല്ല് കണ്ടു, നീ നന്നായി ചെയ്തു എന്ന് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇവർ രണ്ടുപേരും എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനൊരു സിനിമ കണ്ടു നന്നായിരുന്നു പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം കൊടുത്തപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചോദ്യവും ഉത്തരവും ഇല്ലാതാവുകയും മമ്മൂട്ടിയും മോഹൻലാലും എന്നെ ഇന്ന് വരെ ഒരു സിനിമയും കണ്ടു വിളിച്ച് അഭിനന്ദിച്ചിട്ടില്ല എന്ന സ്റ്റേറ്റ്മെന്റ് മാത്രം പുറത്തു വരികയും ചെയ്തപ്പോൾ അവിടെ ഞാൻ അഹങ്കാരിയായി, അഹംഭാവമുള്ളവനായി. അപ്പൊ ഇത് ഈ പറയുന്ന പോലെ ഒരു തമാശ ഉണ്ടല്ലോ, പോപ്പ് ന്യൂയോർക്ക് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോ അദ്ദേഹത്തിനോട് പറഞ്ഞു, അപ്പോ സർ നമുക്ക് ഇവിടുത്തെ വേശ്യാലയങ്ങളിൽ പോയി ജീവകാരുണ്യ പ്രവർത്തനം നടത്തണം എന്ന് പറഞ്ഞാൽ പോപ്പ ആദ്യം ചോദിച്ചു, ന്യൂയോർക്കിൽ വേഷ്യാലയങ്ങളുണ്ടോ? അടുത്ത ദിവസം പത്രത്തിൽ വന്നത് വന്നിറങ്ങിയാൽ ഉടൻ പോപ്പ ചോദിച്ചു, ന്യൂയോർക്കിൽ വേഷ്യാലയങ്ങളുണ്ടോ? അപ്പൊ അതുപോലെ ഉള്ളു, പോപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പൃഥ്വിയുടെ എല്ലാ ഇന്റർവ്യൂസും ഒരു പരിധി തന്നെ ഞാനും പൃഥ്വിയും പോലും യൂട്യൂബിലിരുന്ന് പലപ്പോഴും പൃഥ്വിയുടെ ഇന്റർവ്യൂകൾ വളരെ ഗംഭീരമായി എഡിറ്റ് ചെയ്ത് പല രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിക്കും. ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷം കേട്ടോ, കാരണം ഒന്നുകിൽ ജോലി ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ കാണും, അല്ലെങ്കിൽ അവർക്കുള്ള ജോലികൾ മാറ്റി വെച്ചുകൊണ്ട് ഞാനെന്ന വ്യക്തിയെ കുറിച്ച് പരാമർശിക്കാൻ ഇത്രയും സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ ആൾക്കാർ. അതിൽ ഞാൻ ആക്ച്വലി വളരെ ഫ്ലാറ്റേർഡ് ആണ്. ഇപ്പോൾ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ഉള്ളൊരു ഇന്റർവ്യൂ ഞാൻ ഒരുപാട് ചിരിച്ചോട്ടോ അത് കണ്ടിട്ട്. എന്തോ ഇനി ഇംഗ്ലീഷ് സംസാരിക്കുന്നു പറഞ്ഞിട്ട് ഇന്റർവ്യൂ ഒരു കംപ്ലീറ്റ് 10 minutes കണ്ട് ദീപോലെ എനിക്ക് കാണിച്ചിരുന്നു, എന്തോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട് ഏറ്റവും കൂടുതൽ ചിരിച്ച ഒരാൾ ഞാനാണ്. പക്ഷെ ആ 10 minutes നമ്മളൊരു സിനിമയുടെ 10 minutes ഫുട്ടേജ് ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ പുറകിൽ അറ്റ്ലീസ്റ്റ് ഒരു 15 hours ഒരു എഡിറ്റിംഗ് ഹാർഡ് വർക്ക് ഉണ്ട്. അപ്പൊ അത്രയും ഞാനെന്ന് പറഞ്ഞ വ്യക്തിയെ കുറിച്ച് പരാമർശിക്കാൻ അത്രയും വലിയ എഫേർട്ട് എടുക്കാനുള്ള ആൾക്കാർ തയ്യാറാകുന്നു എന്ന് പറയുന്നത് ഐ എം വെരി ഫ്ലാറ്റേർഡ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഇന്റർവ്യൂ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഉറപ്പായിട്ടും. ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ മിക്കവാറും സൂര്യ ടി വി ഇതിന്റെ ടീസർ കാണിക്കുമ്പോൾ തന്നെ മമ്മൂട്ടി മോഹൻലാലും കട്ട് ഞാനെന്ന് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. അതുകൊണ്ട് അപ്പം ഈ പറയും പോലെ ഇനി ഒരു വലിയൊരു ഏറ്റവും കൂടുതൽ നമ്മൾ പ്രത്യേകിച്ച് സംസാരിക്കുമ്പോൾ സുഹൃത്തുന്നത് വിട്ട് കഴിഞ്ഞാൽ പുറത്ത് കഴിഞ്ഞാൽ അറഗൻസ് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. പക്ഷെ ഞാൻ ഒരിക്കലും പൃഥ്വി അറഗൻ്റെ കണ്ടിട്ടില്ല. എനിക്ക് ഞാൻ എപ്പോഴും എന്താ പറയുക, ദീപു ഇതിന് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഉള്ള ആളാണ്. കാരണം ഞാനൊരു സിനിമാ നടൻ ആവുന്നതിന് മുമ്പ് എന്നെ അറിയാവുന്ന ആളാണ്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ ഇതിന് മുമ്പുള്ള ഇൻ്റർവ്യൂസ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ മാധ്യമങ്ങളോടും പറയാറുള്ളത്, സി, ഞാനൊരു സിനിമാ നടനായപ്പോൾ ഇങ്ങനെ ആയതല്ല. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിലായിരുന്നപ്പോഴും ഒക്കെ ഇങ്ങനെയാണ്. ഞാൻ ഒരുപാട് അങ്ങനെ പരിചയമില്ലാത്തവരെ അങ്ങോട്ട് കയറി പരിചയപ്പെടുക, ഒരു വലിയ സോഷ്യൽ സർക്കിളിൻ്റെ ഭാഗമായി ജീവിക്കുക എന്നൊന്നും അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഉള്ള ഒരാളല്ല ഞാൻ. ഇന്നും എനിക്കൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഷൂട്ടിംഗ് കാണാൻ ഒരു 10-200 ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ നോക്കിയിട്ട് ഹലോ വീട്ടിലൊക്കെ എല്ലാവർക്കും സുഖമല്ലേ എന്ന് എനിക്ക് ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സിനിമയുടെ ക്യാമറ ഓൺ ചെയ്യുമ്പോൾ അഭിനയം അല്ലാതെ പുറത്തുള്ള ഒരു അഭിനയം കൂടി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഐ ഓൾസോ അണ്ടർസ്റ്റാൻഡ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ ഷൂട്ടിംഗ് കാണാൻ വന്ന് നിൽക്കുന്ന ജനത്തിന് എന്നെ നല്ല പരിചയം കാണാം. അവർ ചിലപ്പോൾ തലേ ദിവസം വൈകുന്നേരം എൻ്റെ ഒരു സിനിമ കണ്ടു കാണാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ടി വിയിലുണ്ട്. അപ്പോൾ അവർക്ക് ദർ ഇസ് സം ഫോം ഓഫ് ഒരു പരിചയമുള്ളൊരു വ്യക്തിയോടുള്ള ഒരു സമീപനം അവർക്കുണ്ടാകും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കങ്ങനെ ഒരു ഫേക്കായിട്ട് ആ ചേട്ടാ എന്ന് പറഞ്ഞാൽ എനിക്കത് ഇന്നും പറ്റിയിട്ടില്ല, ഒരിക്കലും പറ്റിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഒള്ളി തിങ് ഇസ് ദീപുവിന് അറിയാം ഞാനത് ഒരു സിനിമാ നടനാകുന്നതിന് മുമ്പും ഇത് തന്നെ ഇങ്ങനെ തന്നെ ആയിരുന്നു എന്ന്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പൃഥ്വിരാജ് എന്ന സിനിമാ നടനെ മാത്രം അറിയാവുന്ന ആൾക്കാർക്ക്, ഒരു സിനിമാ നടൻ അല്ലാതെ ഇരുന്ന പൃഥ്വിരാജ് എങ്ങനെയായിരുന്നു എന്നതിനെ കുറിച്ച് അറിവില്ലാത്ത ആൾക്കാർക്ക് ദിസ് കുഡ് ബി മിസ്കൺസ്ട്രക്റ്റഡ്. പക്ഷേ ഈ പറയുന്ന പോലെ ഞാൻ സിനിമ എൻ്റെ തൊഴിൽ സിനിമാഭിനയമായി പോയത് കൊണ്ട് മാത്രം ഞാൻ അല്ലാതാകണം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹെവി ഡിമാൻഡാണ്. ഇനി ഒരു ഇത് അറഗൻസിന്റെ ഒരു സൈഡ് ഓഫ് ഇതും കൂടെ ഉണ്ട്. ഇന്റർവ്യൂ മുഴുവൻ അറഗൻസിനെ കുറിച്ചല്ല, പക്ഷേ ഞാൻ പൃഥ്വിരാജ് സിനിമ ചെയ്യാൻ പോയപ്പം വളരെ അറിയാനുള്ളത് ആഹാ നന്നായി അപ്പൊ ഇനി ഡയറക്ഷൻ ചെയ്യണ്ടല്ലോ ഇവിടെ ഇരുന്നാൽ മതി സ്റ്റൈലില് പറഞ്ഞിട്ടുണ്ട്. അതായത് പുറത്തൊരു പൃഥ്വിയെല്ലാം ചെയ്യുമല്ലോ, അതാണല്ലോ പൃഥ്വിയുടെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വാസ്തവത്തിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ലൊക്കേഷൻ വരുമ്പോൾ ദൈവ ഇവിടെ ഇവിടെ ഞാൻ വിചാരിച്ചിരിക്കുമ്പോൾ അങ്ങനത്തെ ഉള്ളൊരു നമുക്ക് പറയുന്ന ഒരു പരിധി വരെ ചെയ്യുന്നുള്ളൂ. അങ്ങനെ എപ്പോഴെങ്കിലും എനിക്ക് തോന്നുന്നില്ല പൃഥ്വി അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന്. പക്ഷേ പൃഥ്വി അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു അറ്റംപ്റ്റ് പൃഥ്വി അറിയാതെ പൃഥ്വിയുടെ ഉള്ളിൽ നിന്ന് വരാറുണ്ടോ? ഒരു സാധനം വർക്ക്ഔട്ട് ആവുന്നില്ല. ഞാനിപ്പോ ഒരു കാര്യം ചോദിച്ചോളാം. ചോദിക്കുമ്പോ വീണ്ടും ഞാൻ എന്തോ ഒരു ഭയങ്കര ഒരു എന്തായാലും അഹങ്കാരിയാ പിന്നെ പറയാതെ. സി എനിക്ക് ഒരു ഒരു സംവിധാനം എന്നൊരു മോഹം എന്റെ ഉള്ളിലുണ്ട്. പക്ഷെ എനിക്ക് സംവിധാനം ചെയ്ത് ചെയ്യണം എന്ന് അങ്ങനെ മുട്ടി നിൽക്കുകയാണെങ്കിൽ വാട്ട് ഇസ് സ്റ്റോപ്പിംഗ് മീ ഫ്രം ഡയറക്ടിങ് എ ഫിലിം? എനിക്കൊരു സിനിമ എന്തുകൊണ്ട് സംവിധാനം ചെയ്തുകൂടെ? എനിക്ക് എൻ്റെതായ നിർമ്മാണ കമ്പനിയുണ്ട്, എൻ്റെതായ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുണ്ട്. ശരി, വേറെ ആരും എൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്നില്ലെങ്കിലും ഞാൻ തന്നെ അഭിനയിച്ചാൽ പോരെ? അപ്പൊ അങ്ങനെ എനിക്ക് സംവിധാനം ചെയ്ത് മുട്ടി നിന്നിട്ട് അത് പറ്റാഞ്ഞിട്ട് മറ്റുള്ള സംവിധായകരുടെ പ്രവർത്തന മേഖലയിലേക്ക് ഞാൻ കൈകടത്തുന്ന ഒരാളൊന്നുമല്ല ഞാൻ. അറ്റ് ദി അതർ സൈഡ് ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു ഒരാളുടെ മാത്രമല്ല ഒരു സിനിമ, ഒരു ഡയറക്ടറിന്റെ മാത്രമോ ഒരു നടന്റെ മാത്രമോ ഒരു പ്രൊഡ്യൂസറിന്റെ മാത്രമോ ഒരിക്കലും ആകില്ല ഒരു സിനിമ. ഇറ്റ്സ് ഒരു ടീം വർക്ക് തന്നെയാണ്. ഈ നടന്മാരുടെ കാര്യത്തിൽ എപ്പോഴും ഉള്ളത് ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയിലെ നായകനാണ്. കാരണം ഇപ്പൊ ഇന്ന് തന്നെ തേജാബായി ഇറങ്ങി, അത് ഹിറ്റായി എന്ന് പറയുമ്പോൾ ആരും എന്താ പറയാ, എല്ലാരും ഇപ്പൊ പറയുന്നത് പൃഥ്വിരാജിന്റെ പണം നന്നായിട്ട് പോകുന്നുണ്ടല്ലോ എന്നല്ലേ പറയാ. അപ്പൊ ആ റെസ്പോൺസിബിലിറ്റി എന്റേതാണ്. അപ്പോ ഒരു സ്വഭാവ നടന്റെ പേര് ആരും പറഞ്ഞിട്ട് ഇന്നാരുടെ അഭിനയിച്ച പടം നന്നായിട്ട് പോകുന്നുണ്ടെന്ന് ആരും പറയാറില്ല. ആ റെസ്പോൺസിബിലിറ്റി കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഒരു ഒരു സിനിമയിൽ ഒരു സോ കോൾഡ് കോർ കമ്മിറ്റി ഉണ്ടെങ്കിൽ ദീപുവിന് അറിയാം, അത് ഡയറക്ടറും പ്രൊഡ്യൂസറും ക്യാമറാമാനും. അപ്പൊ ദീപുവിനാണ് സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്, ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ, പിന്നെ നായകൻ, ഇവരൊക്കെയാണ് അതിന്റെ കോർ കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഒബ്വിയസ്ലി നമ്മുടെ എല്ലാവരുടെയും ചിന്തകൾ ഒരു സിനിമയിൽ പ്രാവർത്തികമായേക്കാം, ആകാതിരുന്നിരിക്കാം. അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ സിനിമകളിൽ ഞാൻ എന്നും പറഞ്ഞിട്ടുണ്ട് എൻ്റെ എല്ലാ സിനിമകളും സംവിധായകരുടെ സിനിമയാണ്. തേജാബായ് എന്ന് പറഞ്ഞ സിനിമ പോലും ഞാൻ എന്നെ ആ സിനിമയിൽ ദീപ് പ്ലേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനകത്ത് ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇൻഫാക്ട് എനിക്ക് തോന്നുന്നു തേജാബായുടെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഇൻപുട്ട്സ് ഏറ്റവും കുറവുള്ള ഒരു ഒരു സിനിമയാണ് തേജാബായ്. എനിക്ക് ഒന്നും സ്ക്രിപ്റ്റിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനോ ഒന്നും എനിക്കൊരു മേക്കിങ്ങിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനോ പറ്റിയിട്ടില്ല, അതിൻ്റെ ആവശ്യവും വന്നിട്ടില്ല. സംഭവിച്ചിട്ടുണ്ട് എൻ്റെ ചില സിനിമകളിൽ എനിക്ക് ഡയറക്ടറുമായിട്ട് ഭയങ്കരമായിട്ടൊരു ഐഡിയോളജി പ്രശ്നം വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് നേരിട്ട് പോയി പറഞ്ഞിട്ടുണ്ട് എനിക്കിത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല, ഐ ഡോണ്ട് തിങ്ക് ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു ഡയറക്ടർ വിസമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അതല്ല പൃഥ്വിരാജ് എനിക്കിത് ഇങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈലൻ്റായി ആ ഡയറക്ടറിൻ്റെ വിഷന് കീഴടങ്ങുക എന്ന് പറയുന്നത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറയാം. കുമാർ എന്ന് പറയുന്ന ഒരു തമിഴ് സംവിധായകൻ ഇത് കാണുന്നുണ്ടെങ്കിൽ, കുമാർ ഞാൻ അടുത്ത സുഹൃത്തുക്കളാണ്. കുമാറാണ് ക്ലാസ്മേറ്റ്സിൻ്റെ തമിഴ് ചെയ്തത്. ക്ലാസ്മേറ്റ്സ് ഞാൻ മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ ക്ലാസ്മേറ്റ്സ് തമിഴിൽ നിനത്താലെ ഇരിക്കും എന്ന പേരിൽ ചെയ്തത് കുമാറാണ്. ക്ലാസ്മേറ്റ്സിൽ എൻ്റെ വേഷം ഞാൻ തന്നെയാണ് തമിഴിൽ ചെയ്തത്. അപ്പോൾ ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിലൊരു ഒരു സീനുണ്ട്, ഒരു രാത്രി ഞാനും കാവ്യയും സുകുമാരനും അവൻ്റെ കാമുകിയും ഒരു കെമിസ്ട്രി ലാബിൽ പെട്ട് ഒരു ലോക്കായി പോകുന്ന ഒരു സീനുണ്ട്. ഭയങ്കര ക്രൂഷ്യൽ സീനാണ്, കാരണം ആ ഒരു രാത്രിയിലാണ് ഇവർ പരസ്പരം ഇവരുടെ രഹസ്യങ്ങൾ കൈമാറുന്നതും ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇഷ്ടങ്ങൾ പറയുന്നതല്ല. ഇത് തമിഴിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം രാവിലെ ഞാൻ ലൊക്കേഷനിൽ എത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, പെട്ടെന്ന് നോക്കിയപ്പോൾ ഇന്നലെ എന്നോട് എടുക്കാമെന്ന് പറഞ്ഞ സീനല്ല, അപ്പം ഇന്ന് സീൻ മാറിയോ? ആ മാറി. ഏതാ നമ്മൾ എടുക്കുന്നത്? അപ്പം നമ്മൾ മറ്റേ ലാബിൽ കാവ്യയുടെ വേഷം ചെയ്ത പ്രിയാമണിയാണ്, പൃഥ്വിരാജും പ്രിയാമണി ഇങ്ങനെ ലാബിൽ ഇങ്ങനെ കെമിസ്ട്രി ലാബിൽ ലോക്കായി പോകുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഡേ ഫോർ നൈറ്റ് ആണോ, ഐ മീൻ പകൽ സമയം രാത്രിയായി കാണിക്കുകയാണോ? ഡയറക്ടർ പറഞ്ഞു, അല്ല നമ്മളത് ഡേ ആക്കി, ആ സീൻ ഡേയിലാണ്. ഞാൻ പറഞ്ഞു, അത് അതെങ്ങനെയാണ് കുമാർ, ഒരു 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 രാത്രി അവരൊരു കെമിസ്ട്രി ലാബിൽ തനിച്ച് കഴിയുന്നു എന്ന് പറയുന്നതും ഒരു പകൽ നേരം കുറച്ച് മണിക്കൂറുകൾ അവർ ലാബിൽ പെട്ടുപോയി എന്ന് പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് ഒരു പ്രണയകഥയിൽ. അത് ശരിയാവോ? അല്ല അത് അങ്ങനെയാണെന്ന് വലിയ തർക്കമുണ്ടായി. പക്ഷെ ഒടുവിൽ
അത് ബേസീനായിട്ട് തന്നെയാണ് ഇന്നും സിനിമയിലുള്ളത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞപ്പോൾ അത് ഡയറക്ടർ വിലക്കെടുക്കാതെ വരുമ്പോൾ ഡയറക്ടറിൻ്റെ അഭിപ്രായം തന്നെയാണ് പ്രാവർത്തികമാവുക. അതുകൊണ്ട് ഞാനെങ്ങനെ ഒരു ഡയറക്ടറിൻ്റെ ഞാൻ വിശ്വാസം അർപ്പിച്ചാൽ ദെൻ ഐ സറണ്ടർ ടു ഹിസ് വിഷൻ. അല്ലാതെ ഏതെങ്കിലും ഒരു ഡയറക്ടർ പറയട്ടെ ഞാൻ അവരുടെ സംവിധാനത്തിൻ്റെ ലിബർട്ടി ഞാൻ മിസ്യൂസ് ചെയ്തു എന്ന് ഞാൻ ആരും പറയില്ല. അപ്പോൾ ഇനി വരാൻ പോകുന്ന പുതുമുഖ സംവിധായകർക്ക് പറയാല്ലോ, പൃഥ്വി അത്ര അറിയണ്ടല്ല, പേടിക്കണ്ട, സ്ക്രിപ്റ്റുമായിട്ട് അങ്ങോട്ട് ചെല്ലാന്ന്. സി, ഞാൻ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഈ പുതിയ ആൾക്കാരിൽ ഞാൻ ഒരു താരതമ്യേന പുതിയ ആളാണെന്ന് സോക്കോൾ നമ്മുടെ മലയാളത്തിലെ ലെജൻസിനെ മാറ്റി നിർത്തിയാൽ ഞാൻ ഇന്നും ഒരു പുതിയ ഒരാളാണ്. ഈ പുതിയ ആൾക്കാരിൽ എൻ്റെ അത്രയും പുതിയ സംവിധായകരുടെ ഡെബ്യു ഫിലിമിൽ അഭിനയിച്ചിട്ടുള്ള വേറൊരു നടനുണ്ടോ? ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിലൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകേണ്ടതാണല്ലോ. ശരി, നമ്മൾ ഇത്രയും നേരം വളരെ സീരിയസ് ആയി പല കാര്യങ്ങളും സംസാരിച്ചു. അതെ, ഇനി സമയം എങ്ങനെയെങ്കിലും മുഴുവിപ്പിക്കണമല്ലോ, ഇല്ലെങ്കിൽ പ്രോഗ്രാം ഇതാവില്ല. അപ്പം ഒരു റാപ്പിഡ് ഫയർ, ഞാനൊരു കുറേ വേർഡ്സ് പറയണം. പൃഥ്വിയുടെ മൈൻഡിൽ അപ്പോൾ സ്ട്രൈക്കുന്ന പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അതിലെ കൺസെപ്റ്റ് എന്താണെന്ന് പൃഥ്വി പറയുക. ശരി, ഓക്കെ. ആദ്യം വീട്, സമാധാനം. കുടുംബം, സന്തോഷം. സുഹൃത്ത്, റിലീഫ്. സംവിധായകൻ, സുഹൃത്ത്. സംഗീതം, ജന്മസിദ്ധം. സിനിമാറ്റോഗ്രഫി അല്ലെങ്കിൽ ക്യാമറ, എൻ്റെ പാഷൻ. സ്റ്റൈൽ, കംഫർട്ട്. കോളേജ്, എനിക്കില്ല, എനിക്ക് സ്കൂൾ ഓർമ്മകളേ ഉള്ളൂ. ഹീറോ, ചെഗുവേര. ഹീറോയിൻ, മദർ തെരേസ. ഓക്കെ. സ്കൂൾ, സൈനിക് സ്കൂൾ, ഭാരതീയ വിദ്യാഭവൻ. ശരി, ചേട്ടൻ ഇളയമോൾ നക്ഷത്രം. പൃഥ്വിരാജ് എന്ന നടൻ ലൈറ്റ് സൈഡ് ഓഫ് ലൈഫ് എന്താണ്? ഇത് ദീപു അറിയത്തില്ലേ, ദീപുന് പറയാനായിട്ട്. കാരണം നമ്മൾ തിരുവനന്തപുരം ഗ്യാങ്ങിൽ പെടുന്ന ആൾക്കാരാണ് നമ്മൾ എല്ലാവരും. ഞാൻ, എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട് വളരെ, ദീപുനറിയാം, ദീപ് ഉൾപ്പെടുന്ന ഒരു ചെറിയ സുഹൃത്ത് വലയം എനിക്കുണ്ട്. അവരുടെ കൂടെ വൈകുന്നേരങ്ങളിൽ ഇരിക്കുക, തമാശ പറയുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ എനിക്കിഷ്ടം യാത്ര ചെയ്യുക, സിനിമ കാണാൻ പോവുക. ഇപ്പോൾ സിനിമ കാണാൻ പോകുക എന്ന് പറയുന്നത്, ഇവിടെ ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ പോകാൻ പറ്റാറില്ല, സമയം കിട്ടാറില്ല, അതിൻ്റെ ഒരു സൗകര്യം ഒക്കെ എനിക്ക് ഒത്തു വരാറില്ല. എന്നാലും സിനിമ കാണുന്ന ഇഷ്ടമാണ്. ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ റിലീഫ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ, ഞാനിങ്ങനെ എൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഉടനെ എൻ്റെ കൂടെ ഒരു ഏഴെട്ട് പേര് എൻ്റെ വണ്ടി കയറി ഹോട്ടൽ റൂമിൽ വരിക. അന്ന് ഹോട്ടൽ റൂമിൽ എല്ലാവരും നേരം നിരന്നിട്ട് ഇന്ന് പൃഥ്വിരാജ് ചേക്കാ മറ്റേ പത്രത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, മറ്റേ ഇൻ്റർനെറ്റ് സൈറ്റിൽ പൃഥ്വിനെ കുറിച്ച് ഇങ്ങനെ വന്നു, പിന്നെ മറ്റേ ആളുടെ പടം അത് ഇങ്ങനെ, ഇയാളുടെ അങ്ങനൊന്നും ഒരു ഡിസ്കഷൻ എനിക്കില്ല. എൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തിരിച്ചെൻ്റെ ഹോട്ടൽ റൂമിൽ വന്നാൽ ഒന്നിലൊരു സിനിമ കാണും, അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു പുസ്തകം ഞാൻ വായിക്കും. അല്ലാതെ ഒരു ഭയങ്കര വലിയൊരു ഒരു സോഷ്യൽ സർക്കിൾ, എൻ്റെ കൂടെ ഒരു ഗ്യാങ് എപ്പോഴും ഉണ്ടാവുക എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരാളല്ല ഞാൻ. ഈ പ്രേക്ഷകരോട് ഞാൻ, എല്ലാ നടന്മാരും സംവിധായകരും ഒക്കെ സിനിമ വരുമ്പോൾ പറയുന്നു എല്ലാം പ്രേക്ഷകരാണ്, ഞാൻ പ്രേക്ഷകരോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നതാണ്, പ്രേക്ഷകരെ കുറിച്ചുള്ള പൃഥ്വിയുടെ കൺസെപ്റ്റ് ഇതാണ്, പ്രേക്ഷകർ എന്താണ് പൃഥ്വിക്ക്? ഒരു കണക്കിന് പറയുകയാണെങ്കിൽ എൻ്റെ ഈശ്വരൻ എന്ന് പറയുന്നത് എൻ്റെ സിനിമ കാണുന്ന എൻ്റെ പ്രേക്ഷകൻ തന്നെയാണ്, ഇൻ പ്യുവർലി മെറ്റീരിയലിസ്റ്റിക് ടേംസ്. കാരണം എൻ്റെ ജീവിതം എന്ന് പറയുന്നത്, എൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഒരു പ്രേക്ഷകൻ, പ്രേക്ഷക സമൂഹത്തിൻ്റെ ഇടയിൽ എനിക്കുള്ള അംഗീകാരമാണ്. ആ അംഗീകാരത്തിൻ്റെ വലിപ്പം അളക്കപ്പെടുന്നത് പ്രേക്ഷകരുടെ എണ്ണത്തിൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ സിനിമകൾക്ക് പ്രേക്ഷകർ കൂടുമ്പോഴാണ് എനിക്ക് അംഗീകാരം കൂടുന്നത്. അപ്പോഴാണ് ഞാൻ എൻ്റെ കരിയറിൽ ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ദൈവം എന്ന് പറയുന്നത്, ഞാനൊരു ഭയങ്കര ഈശ്വര വിശ്വാസിയല്ല, പക്ഷേ അങ്ങനെ ഒരു ഈശ്വരനിൽ എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ഡയറ്റ് എന്ന് പറയുന്നത് എൻ്റെ പ്രേക്ഷകർ തന്നെയാണ്. അപ്പോൾ എനിക്കൊരു ചെറിയ സംശയം ചോദിച്ചിട്ടുള്ളത്, ഞാനും പൃഥ്വിയായിട്ട് നമ്മളൊരു കോമൺ ഒരു ക്രൗഡ് ഉള്ളൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ പൃഥ്വിയുടെ ഒരു ഷൈനസ് ആണോ? ചിലപ്പം പെട്ടെന്ന് ഒരാളെ കണ്ട് ഹായ് ഹായ് എന്ന് പറഞ്ഞ് അവർക്ക് ചിലപ്പം പൃഥ്വിയെ കണ്ടിട്ട് ഒന്ന് പൃഥ്വി ഒന്ന് ഹായ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ പലപ്പോഴും പൃഥ്വി കഴിയുന്നില്ല എന്ന്. അതാണ് ഞാൻ ഇതിൻ്റെ തുടക്കത്തിലേ പറഞ്ഞതാണ്, എനിക്കത് കഴിഞ്ഞ 10 വർഷമായി ഞാൻ ഈ തൊഴിൽ ചെയ്യുന്നു. 10 വർഷത്തിനിടയിൽ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല ദീപു, പക്ഷെ എന്താ പറയുക, എനിക്ക് എന്നോട് തന്നെ ഭയങ്കര പേടിയാണ്. ഞാനത് ചെയ്താൽ ഭയങ്കര ഫേക്കായി പോയില്ലേ? ആരോ ഒരാൾ, എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരാൾ, ഞാൻ ഹലോ
എനിക്ക് ഭയങ്കര അങ്ങനെ ഒരു ഇതിലേക്ക് വരാൻ ചാൻസ് എനിക്ക് ചെയ്യാം. ഒരു ഒരു സിനിമയിൽ ഇപ്പോ ഹലോ ചേട്ടാ എന്നൊരു ഷോർട്ടിൽ അഭിനയിക്കാൻ പറഞ്ഞ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല, എനിക്ക് അഭിനയിക്കാൻ പറ്റും. ആ അഭിനയം എനിക്ക് വേണേ റിയൽ ലൈഫിൽ എനിക്ക് ചെയ്യാം. പൃഥ്വി എന്നുള്ള വ്യക്തിത്വം, ഞാൻ കലപ്പില്ലാത്ത വ്യക്തിത്വം ആയതുകൊണ്ടാണ് പൃഥ്വിക്ക് ഇങ്ങനെയുള്ള ഡ്രാമ പബ്ലിക്കിന്റെ ഇടയിൽ. ഒറ്റ ചോദ്യത്തിന് ഉത്തരം തന്നാൽ മതി, ഒരു ആത്മാർത്ഥമായ സിനിമ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് പൃഥ്വിരാജ് എന്ന നടനെ ഒരു സിനിമാ സ്ക്രീനിന് പുറത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അയാളുടെ ജെനുവിനായ വശമാണോ കാണേണ്ടത് അതോ ഫേക്കായ വശമാണോ കാണേണ്ടത്? ജെനുവിനായ വശമാണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്നതാണ് എൻ്റെ ജെനുവിനായ വശം. അതല്ലാതെ എനിക്കൊരു ഫേക്കായിട്ടുള്ളൊരു വശം എനിക്കുണ്ടാക്കാം. എപ്പോൾ പുറത്തിറങ്ങിയാലും ആരെ കണ്ടാലും ചേട്ടാ ചേച്ചി അമ്മേ എന്നൊക്കെ പറഞ്ഞ് എനിക്കത് ചെയ്യാം. പക്ഷെ അത് ഞാൻ ചെയ്യാൻ മുതിരുന്നില്ല. ഞാൻ എൻ്റെ യഥാർത്ഥ വ്യക്തിത്വം എന്താണോ അത് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലും പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് അവൻ അങ്ങനെ ഒരു നല്ല ക്വാളിറ്റി ഉണ്ടെന്നെങ്കിലും നിങ്ങൾ സമ്മതിക്കണ്ടേ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണുന്ന പൃഥ്വി എന്ന സുഹൃത്ത്, അതായത് ശരിക്കും പറഞ്ഞാൽ പ്രണയനില എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേജ ബാല സോങ്ങിൽ പൃഥ്വിയെ പിക്ചറൈസ് ചെയ്തിരിക്കുന്ന വളരെ സ്വീറ്റ് ലവ്, അതാണ് ശരിക്കും റിയൽ ലൈഫിൽ പൃഥ്വി. പക്ഷെ ആ പൃഥ്വി എന്തുകൊണ്ടോ എന്തു പറയുന്ന ആൾക്കാരുടെ മനസ്സുകളിൽ അങ്ങനത്തെ ഒരു പൃഥ്വിയുടെ ഇമേജ് അല്ല. ദീപു, ഞാൻ വേറൊരു കാര്യം പറയാം. പ്രണയനില എന്ന് പറഞ്ഞ പാട്ടിൽ ഞാൻ പ്രണയിക്കുന്ന, അതായത് തേജ പ്രണയിക്കുന്ന വേദിക എന്ന് പറയുന്ന പെൺകുട്ടിയോട് തന്റെ പ്രണയം പ്രകടമാക്കാൻ തേജ കാണിക്കുന്ന ചേഷ്ടകൾ, അതിൽ മുക്കാലും ദീപു കർണാരൻ്റെതാണ്. ഞാൻ പ്രണയിച്ചു കല്യാണം കഴിച്ച ഒരാളാണ്. സുപ്രിയോട് ചോദിച്ചാൽ സുപ്രിയും പറയും ഞാനങ്ങനെ ഭയങ്കര എക്സ്ട്രോവേർട്ടിഷ് ആയിട്ടുള്ള ഒരു റൊമാൻസ് ഉണ്ടാവുകയോ എന്റെ ഇപ്പോ നമ്മള് ഈ ഗവൺമെന്റ് ആ പാട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സുപ്രീം പറഞ്ഞിട്ടുണ്ട് എപ്പോഴെങ്കിലും എനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അതാണ് ഞാൻ ഞാൻ അങ്ങനെ ഒരു വളരെ ഒരു എന്താ പറയാ, മേ ബി അത് ഷൈ ആണോ എന്നും ഷൈനസ് ആണോ അന്തർമുഖത്വമാണോ എനിക്ക് അറിയില്ല എന്താണെന്ന്. ഞാൻ അങ്ങനെ കഴിയുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് മനസ്സിലാത്തത് അതുപോലത്തെ ഇത് ഞാൻ മാത്രം ഒരു മനുഷ്യനായി ജനിച്ചതല്ല അങ്ങനെയുള്ള സ്വഭാവമായിട്ട്. എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, എന്റെ സുഹൃത്തുക്കളിൽ തന്നെ എന്നെ പോലുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാരോട് സംസാരിക്കാത്ത, ഒരു വലിയ സോഷ്യൽ സർക്കിളിൽ പോകാത്ത, ഒരു ക്രൗഡിനിടയിൽ അൺകംഫർട്ടബിൾ ആകുന്ന പോലത്തെ ആൾക്കാർ ഒരുപാട് പേരെ എനിക്കറിയാം. അതിലൊരാൾ ഞാൻ സിനിമാ നടനായി പോയെന്ന് മാത്രമേ ഉള്ളൂ കുറ്റം. ഇനി ചോദ്യങ്ങളെല്ലാം തീർന്ന സ്ഥിതിക്കും, എല്ലാം മൈൻഡ് അപ്പ് ചെയ്യാനുള്ള സ്ഥിതിക്കും, പൃഥ്വി ആസ് എ ഫ്രണ്ട്, ആസ് എ ഹീറോ, thanks a lot for cooperating with me. As a friend, as a director, thank you so much for Teja Bhai and family.